ഓക്കെ, ആദ്യം തന്നെ പറയട്ടെ, വാക്സിൻ ഈ ഒരു പുതുവത്സര ദിനത്തിൽ വാക്സിൻ്റെ തുടക്കമിടുന്നു അല്ലെങ്കിൽ അതിനോടുള്ള പോസിറ്റീവ് ന്യൂസ് വരുന്നത് വളരെ വളരെ സന്തോഷമുള്ള ഞങ്ങളെ ഈ ആരോഗ്യ പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം എപ്പോഴും എപ്പോഴാണ് എന്താണ് കിട്ടുക എന്ന് ഭയന്നിരിക്കുന്ന ഞങ്ങൾക്ക് വലിയൊരു ആശ്വാസമാണ്. എല്ലാവർക്കും ആശ്വാസമാണ്, പക്ഷേ ആരോഗ്യ പ്രവർത്തകർക്ക് പ്രത്യേകിച്ചും എങ്ങനെ ആക്ച്വലി ആണ്. ഞാനൊരു നെഗറ്റീവ് ന്യൂസ് ഒന്നും പറയാതെ ഐ എം എ പോലൊരു സംഘടനയ്ക്ക് പറ്റാൻ പങ്കെടുക്കുന്നതിന് ഞങ്ങൾക്ക് സന്തോഷം. ഇതിനനുസരിച്ച് ഡ്രൈ റൺ എന്ന് പറഞ്ഞാൽ വാക്സിൻ ഇല്ലാതെ വാക്സിൻ നമുക്ക് എങ്ങനെ കൊടുക്കാൻ പറ്റും എന്ന് പരീക്ഷിക്കുന്ന ഒരു രീതി എന്ന് വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് പറയാൻ കഴിയും. അതായത് വാക്സിൻ നമുക്ക് സാധാരണ മരുന്നുകളെ പോലെയല്ല, നമുക്ക് കടയിൽ വാങ്ങിച്ചിട്ട് വെറുതെ ഗുളിക അലമാരിയിൽ വെച്ചിട്ട് എടുത്ത് കഴിക്കുന്ന പോലെ അല്ലല്ലോ. വാക്സിൻ എപ്പോഴും നമ്മൾ ഒരു അതിന്റെ താപനില, നമ്മളിപ്പോൾ താപനില പ്രശാന്ത് രേഖാംശം പറഞ്ഞ മാതിരി ചില പ്രത്യേക താപനിലകളുണ്ട്, ആ താപനിലകളിൽ സൂക്ഷിച്ച് അത് സെൻട്രൽ പർച്ചേസ് ഐ മീൻ സെൻട്രൽ സ്റ്റോറിൽ നിന്നും ഡിസ്ട്രിക്ട് സ്റ്റോറുകളിലേക്ക് പോയി പെരിഫറിയിൽ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയി അവിടെ നിന്ന് ഒരു ആശുപത്രിയിലെത്തി ആശുപത്രിയിൽ നേഴ്സ് ഒരു ട്രെയിൽ നിന്നെടുത്ത് അല്ലെങ്കിൽ എടുക്കുന്ന ഷെൽഫിൽ നിന്നെടുത്ത് രോഗിക്ക് കുത്തിവെക്കുന്നത് വരെയുള്ള ആ ഒരു ശൃംഖല നിലനിൽക്കുന്നതിന് ഒരു രീതി ആക്ച്വൽ വാക്സിൻ ഇല്ലാതെ പരിശോധിക്കുന്ന ഒരു രീതിയാണ്. അങ്ങനെ പറയുമ്പോൾ കേരളത്തിൽ വളരെ ഒരു പ്രത്യേകതയും കൂടെ ഉണ്ട്. കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രധാനപ്പെട്ട ചലഞ്ച് തന്നെയാണെങ്കിലും നമ്മൾക്ക് വാക്സിനേഷൻ്റെ കാര്യത്തിൽ വളരെ നല്ല പോസിറ്റീവ് റിസൾട്ട്സ് നമ്മൾ മുമ്പ് കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ മനസ്സിലാക്കുന്ന ഏതാണ്ട് ഒരു 300,000 മേലെ ആൾക്കാരാണ് ഈ ഇപ്പോഴുള്ള ഫസ്റ്റ് ലൈൻ ആരോഗ്യ പ്രവർത്തകർ എന്നുള്ള രീതിയിൽ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സാധാരണ രീതിയിൽ നമ്മൾ പൾസ് പോളിയോ പോലും തന്നെ 10-12 ലക്ഷമൊക്കെ വയൽസ് നമുക്ക് സൂക്ഷിക്കാനുള്ള സംവിധാനങ്ങൾ നമുക്ക് മുമ്പ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഒരുപക്ഷെ നമുക്ക് ഈ പൾസ് പോളിയോയുടെ വാക്സിൻ്റെ വലിപ്പവും ഈ വാക്സിനേഷൻ്റെ ആംബ്യൂളിൻ്റെയും വയലിൻ്റെയും ഒക്കെ വലിപ്പവും തമ്മിൽ വ്യത്യാസമൊക്കെ ഉണ്ടായിരിക്കാം. എങ്കിൽ പോലും ഒരു ആദ്യത്തെ ഈ 300,000 വയൽസാണ് അല്ലെങ്കിൽ 300,000 ഡോസേജാണ് വരുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് സൂക്ഷിക്കാനുള്ള ശൃംഖല വളരെ സുശക്തമാണ്. കേരളത്തിൽ തന്നെയായിരിക്കും ഏറ്റവും നല്ലതായിരിക്കുക എന്നുള്ള ഒരു പോസിറ്റീവ് വശവും കൂടി ആ കാര്യത്തിലുണ്ട്. ഒരു ഡെഫിനറ്റ്ലി ഒരു ട്രയൽ ഉണ്ടാവണം. കാരണം നമുക്ക് എത്രയും പെട്ടെന്ന് വാക്സിൻ ഈ റിസ്ക്കുള്ള ഹൈ റിസ്ക്കുള്ള ആൾക്കാർക്ക് കൊടുക്കുകയും ആരോഗ്യ പ്രവർത്തകർ കൊടുക്കുകയും അടുത്ത ഘട്ടത്തിലേക്ക് പോവുകയും വേണം. അപ്പോൾ അതിന് ഈ ഒരു ട്രയൽ നടത്തുകയും എന്തെങ്കിലും പാകപ്പിഴകളുണ്ടെങ്കിൽ അതിനെ റെക്ടിഫൈ ചെയ്ത് ഇതിനെ സജ്ജമാക്കി വെക്കുകയും ചെയ്യുക എന്നുള്ള ഒരു ട്രയലാണ് ഈ വാക്സിൻ എന്താ പറയുക ഡ്രൈ ട്രയൽ അല്ലെങ്കിൽ ഈ ഒരു ട്രയലിന് അങ്ങനെ ഒരു നാമധേയം കൊടുത്തിരിക്കുന്നത്. ഡോക്ടർ സുൽഫിയും ഒരുപക്ഷെ ആദ്യം വാക്സിൻ സ്വീകരിക്കേണ്ട ആളുകളുടെ പട്ടികയിലായിരിക്കും. കോവിഷീൽഡ് ആദ്യം സ്വീകരിക്കുന്ന ആളുകളുടെ പട്ടികയിൽ ഡോക്ടർ സുൽഫിയും തീർച്ചയായും ഉണ്ടാകുമല്ലോ ആരോഗ്യ പ്രവർത്തകൻ എന്ന നിലയിൽ. തീർച്ചയായിട്ടും അങ്ങനെ ഒരു വാക്സിൻ സ്വീകരിക്കുക എന്നുള്ളത് എന്നെ പോലെ എനിക്ക് മാത്രമല്ല എന്നെക്കാട്ടിയും ഒരുപാട് ആദ്യം ഡിസർവ് ചെയ്യുന്ന ധാരാളം ആരോഗ്യ പ്രവർത്തകർ കേരളത്തിൽ ഉടനീളമുണ്ട്, ഒരു സംശയമില്ല. പക്ഷേ എങ്കിലും ഞങ്ങളെല്ലാവരും റിസ്ക്കിലായിരുന്നു, ഏത് നിമിഷവും ചിലപ്പോൾ രോഗം കിട്ടാനുള്ള സാധ്യതയുണ്ട്. കാരണം ഈ ഒരുപക്ഷെ ഈ ഇതിനകത്തുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ എന്താ കോവിഡ് രോഗികളെ ചികിത്സിക്കുന്ന സെൻറ്റേഴ്സിനെക്കാട്ടിയും കൂടുതൽ അല്ലാതെ കോവിഡ് രോഗികളെ അല്ലാതെ ജനറൽ ഒപികളിൽ നിന്നും കാഷ്വാലിറ്റികളിൽ നിന്നും ഇ എൻ ഡി ഡെന്റൽ അങ്ങനെയുള്ള ഒഫ്താൽമോളജി അങ്ങനെയുള്ള ഒപികളിൽ നിന്നാണ് കൂടുതൽ ഇൻഫെക്ഷൻസ് വരുന്നതെന്നുള്ള ചില രേഖകൾ സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഒരു ജനറൽ ഒപിയിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ചില സ്പെഷ്യാലിറ്റികളെ കേന്ദ്രീകരിച്ച് വരുന്ന ആൾക്കാർ വളരെ വളരെ റിസ്ക്കിലാണ്. ഞങ്ങൾക്ക് രോഗികളെ ഒന്ന് സന്തോഷമായിട്ട് നോക്കാനുള്ള അല്ലെങ്കിൽ ഞങ്ങൾക്ക് തൃപ്തി നൽകുന്ന രീതിയിൽ നോക്കാനുള്ള ഒരു കാര്യം കിട്ടുക എന്നുള്ളത് പറയുമ്പോൾ വളരെ സന്തോഷം. പക്ഷേ ഒരു കാര്യം അങ്ങനെ പറയുമ്പോഴും വാക്സിൻ ഒരു ഫുൾ സ്റ്റോപ്പ് അല്ല. നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ഹൈലൈറ്റ് ചെയ്യേണ്ട ഒരു കാര്യം ഇവിടെയാണ്, വാക്സിൻ ഒരു ഫുൾ സ്റ്റോപ്പ് അല്ല, വാക്സിൻ ഒരു കോമ മാത്രമാണ്. വാക്സിൻ കഴിഞ്ഞിട്ട് നമുക്ക് വാക്സിൻ എടുത്ത് 2 ഡോസും കഴിഞ്ഞ് രോഗപ്രതിരോധ ശേഷി നമുക്ക് ലഭിക്കണം. അത് മാത്രമല്ല മറ്റുള്ളവർക്ക് എല്ലാവർക്കും കിട്ടാനുണ്ട്. അപ്പോൾ അതെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്കൊരു സമ്പൂർണ്ണമായ ഒരു പ്രതിരോധം നമുക്ക് ലഭിക്കുകയുള്ളൂ. പക്ഷേ എങ്കിലും ഇതൊരു തുടക്കമാണ്, അതൊരു പോസിറ്റീവ് തുടക്കമാണ് എന്നുള്ളത് ഒരു വലിയ സ്റ്റെപ്പാണ്. ആ സ്റ്റെപ്പ് കംപ്ലീറ്റ് സ്റ്റെപ്പല്ല, ഒരു എന്താ പറയുക 100 പടിയുള്ളതിൽ നമ്മളൊരു 50 പടി അല്ലെങ്കിൽ 60 പടി കയറുന്നു എന്ന് വേണമെങ്കിൽ വളരെ സിമ്പിളായിട്ട് പറയാൻ കഴിയും.